ഇന്ത്യയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ സ്റ്റോക്കസ് കൊണ്ട് മാറ്റിയ വീഡിയോ കേട്ടോ. ഹോണ്ട സിറ്റിൻ്റെ കേട്ടോ. അപ്പോൾ ഇതാണ് വണ്ടി 2015 മോഡൽ. അപ്പോൾ മൗണ്ടിൻ്റെ മുകളിൽ ഞെട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റോക്ക് അപ്സർ അഴിച്ചു കണ്ട് ആ മൗണ്ട് മാറ്റുക എന്നുള്ളതാണ്. ഇതാണ് സ്റ്റോക്ക് അപ്സർ വരുന്നത് ഹോണ്ട സിറ്റി. അപ്പോൾ ഇതെന്ന് വെച്ചാൽ സ്റ്റോക്ക് അപ്സർ മൗണ്ട് മാറ്റുമ്പോൾ മുകളിൽ ഞെട്ട് അയക്കേണ്ട അവസ്ഥയില്ല കേട്ടോ. മൗണ്ട് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ സ്റ്റോക്ക് അപ്സർ അഴിച്ചു കണ്ട് ഈ മൗണ്ട് ഇതിന് മുകളിൽ ഇറക്കി വെച്ചാൽ കേട്ടോ. അങ്ങനെയാണ് സ്റ്റോക്ക് അപ്സറിന് മൗണ്ട് ചേഞ്ച് ചെയ്യാന്നുള്ളത്. സിമ്പിളായിട്ടുള്ള കേസാണ്. കൊണ്ടാണ് ഇതിന് മാറ്റം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചുളിവ് ഉണ്ടോ, സെൻട്രലുള്ള ചുളിവ്, അതുപോലെ ഈ മൗണ്ടും പുതിയ മൗണ്ട് വെച്ച് കാണിച്ചതാണ്. ഇതാണ് പുതിയ മൗണ്ട് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞത് ഒരു 600 വരുന്നത്. ഇതാണ് മൗണ്ട് എന്ന് പറഞ്ഞത്. ഇപ്പൊ പുതിയ മൗണ്ട് പഴയ മൗണ്ട് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം ഹൈറ്റ് വ്യത്യാസം ഉണ്ടോ കേട്ടോ. ഇത്രത്തോളം ഹൈറ്റ് വ്യത്യാസം ഇത് കണ്ടാലൊന്നും അല്ലാണ്ട് അറിയാൻ കഴിയില്ല. അതുപോലെ ഇവിടെ ഈ കുയിൽ മാറ്റം വരും. പിന്നെ ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇത് മൗണ്ട് പിഷ് മാറ്റുമ്പോൾ അതിന് മുകളിലുള്ള ഈ ഒരു കപ്പ് ഉണ്ടല്ലോ, ഇത് മാറ്റിയാവും നല്ലത്. കാരണം ഇതിൽ ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇത് കണ്ടോ, ഈ കപ്പ് ഈ പഴയതിലിടുമ്പോഴുള്ള മാറ്റം കണ്ടോ, ഇത്രത്തോളം ഗ്യാപ്പ് വരും. അപ്പോൾ ഏത് മൗണ്ടാണോ അപ്പോൾ അതിൻ്റെ മുകളിൽ അനുയോജ്യമായിട്ടുള്ള കപ്പ് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ കുഴിയിൽ മാറ്റം വരും. അപ്പോൾ ഈ മൗണ്ടിലും അതുപോലെ ചെറിയ ചേഞ്ച് വരുന്നുണ്ട്. എന്നിട്ട് മൗണ്ട് അങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിർത്ത് കാണിച്ചതാ ഇതെന്താ വെച്ചാൽ ഇങ്ങനെ വരുമ്പോൾ പുതിയ മുകളിലത്തെ കപ്പും പഴയതും വരുമ്പോൾ എത്രത്തോളം മാറ്റം വരുന്നുണ്ട്. സെൻട്രലിലെ ഗ്യാപ്പ്, ബോഡിമൊക്കെ ടച്ച് ചെയ്യുന്ന ഗ്യാപ്പ് കൂടുതലാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ ഇതിൻ്റെ ബെയറിംഗ് എന്ന് പറഞ്ഞത് ബെയറിംഗ് ഇതാണ് വരുന്നത്. ഈ ബെയറിംഗ് കംപ്ലൈൻ്റ് ആയിട്ടോ, ബെയറിംഗ് കംപ്ലൈൻ്റ് ആയിട്ട് വേറെ ബെയറിംഗ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഒന്നുകൂടെ പറയാം, ഇതിന് സ്റ്റോക്ക് അപ്സർ മൗണ്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ പുള്ളറിട്ടിട്ട് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ ടൈറ്റ് ചെയ്തത് എന്താ വെച്ചാൽ ഇതിന് ബെയറിംഗ് അലമ്പായിട്ടുണ്ട്. അപ്പോൾ ബെയറിംഗ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇതാണ് ബെയറിംഗ് മേടിച്ചിട്ടുള്ളത്. ഇത് കിറ്റിൽ വരുന്ന ബെയറിംഗാണ് ഞാൻ പൊട്ടിച്ചിട്ട് പരത്തിൽ മേടിച്ചത്. ഇത് പ്ലാസ്റ്റിക് ടൈപ്പാണ് ഇതിന് മുമ്പ് വരുന്ന ബെയറിംഗ് വരുന്നത്. അപ്പോൾ ഈ ബെയറിംഗ് ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു ഞെട്ട് വരും. ഇതാണ് ഞെട്ട്. ഈ ഞെട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഈ ഞെട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് സ്റ്റോക്ക് അപ്സർ കൊണ്ട് ഏതാണെന്ന് വെച്ചാൽ അത് അമർത്തിച്ചാൽ മതി. ഇതിന് സെപ്പറേറ്റ് സ്റ്റോക്ക് അപ്സറിൻ്റെ മുകളിൻ്റെ മുകളിൽ വേറെ ഞെട്ടുന്ന കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഫിറ്റിംഗ് എന്ന് പറഞ്ഞത്. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യാൻ ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ കാണുമ്പോഴേക്കും.